ഹലോ, അസ്സലാമു അലൈക്കും. റംദാൻ മുബാറക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇഫ്താർ സ്പെഷ്യൽ പഴം നിറച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. മലബാറുകാർക്കൊക്കെ ഒട്ടും ഒഴിച്ചുകൂടാൻ വയ്യാത്ത വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് ഐറ്റം കൂടിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ 2 ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആ നെയ്യൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് കിസ്മിസും കാഷ്യൂ നട്ട്സും അതുപോലെ തന്നെ കുറച്ച് ഡേറ്റ്സും ആണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ ഒരുപാട് നേരം നമ്മൾ വഴറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ആ നെയ്യിലൊക്കെ എല്ലാം കൂടി ഒന്ന് മിക്സ് ആയാൽ മതി. ഇനി അതിലേക്ക് നമ്മൾ ശർക്കര നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ഒരച്ച് ശർക്കരയുടെ നീര് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. പഴത്തിന് അത്യാവശ്യം നല്ല മധുരമുള്ളതുകൊണ്ടാണ്. പിന്നെ കൂടുതലും നമ്മൾ പഞ്ചസാരയാണ് പഴം നിറച്ചയിൽ ചേർത്ത് കണ്ടിട്ടുള്ളത്. അപ്പോൾ പഞ്ചസാര ഇഷ്ടമില്ലാത്തവർക്കും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ആ ശർക്കര വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇനി ഞാനിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു നേന്ത്രപ്പഴം എടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡ് മാത്രം ഇങ്ങനെ കീറിയതിന് ശേഷം അതിൽ ഫില്ലിങ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ പഴം നിറച്ച് തയ്യാറാക്കണത്. വേണമെങ്കിൽ നമുക്ക് 2 സൈഡിലും ഇതുപോലെ തന്നെ പഴം മുറിച്ചതിന് ശേഷം ഫില്ലിങ് വയ്ക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു സൈഡിൽ മാത്രമേ ചെയ്യണുള്ളൂ. ഇനി ഞാൻ ബാക്കിയുള്ള പഴങ്ങളും അതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് ഒന്ന് ഒട്ടിക്കണം. അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതൊരു പശ പോലെ നമ്മൾ ഈ ഫില്ലിങ് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി ഒട്ടിക്കാനാണ്. ഇനി ഇത് ഓരോ പഴത്തിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഈ പഴങ്ങളൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ചെറിയ തീയിൽ എല്ലാ സൈഡ്സും ഒന്ന് തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. വേണമെങ്കിൽ നമുക്കിത് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പക്ഷെ അതിനേക്കാളും ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഒരുപാട് കുക്കിംഗ് ടൈമൊന്നും ആവശ്യമില്ല. ജസ്റ്റ് എല്ലാ ഭാഗവും ഒന്ന് കളറൊന്ന് ചേഞ്ച് ആയി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് എടുത്ത് മാറ്റാം കേട്ടോ. ഇനി ബാക്കിയുള്ള പഴങ്ങളും ഇതുപോലെ തന്നെ ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പഴം നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇഫ്താറിനൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് ആയിട്ടാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.